കൊച്ചു കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും വലയ്ക്കുന്ന ഒരു കാര്യമാണ് തലവേദനകളും മൈഗ്രേനും. ഒരുപക്ഷെ ഉറക്കമില്ലാതിരിക്കുന്നതും ശരീരത്തിന്റെ അസ്വസ്ഥതകളും ഹോർമോൺ വ്യതിയാനങ്ങളും സ്ട്രെസ്സുകളും അനുഭവിക്കുന്നതും എല്ലാം ആവാം മൈഗ്രേനിന് ട്രിഗറുകളായിട്ട് തീരുന്നത്. ഇത്തരത്തിൽ വേദനകൾ അനുഭവിക്കുന്ന അമ്മമാരെ അറിയാനായിട്ടുള്ള ചില കാര്യങ്ങൾ. ഒന്നാമതായിട്ട് കൈക്കുഞ്ഞുങ്ങൾ വളരെ കുഞ്ഞു പ്രായത്തിൽ ഉള്ള മക്കളെ ഹാൻഡിൽ ചെയ്യേണ്ട പാരന്റ്സ് ആണെങ്കിൽ അവരുടെ കൂടെയുള്ള കുടുംബാംഗങ്ങളോടും പാരന്റ്സിനോടും എല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും മൈഗ്രേന്റെ പ്രശ്നങ്ങളും അതിന്റെ തീവ്രതയും ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം സഹായം ചെയ്യും. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു കൈക്കുഞ്ഞുള്ള കാര്യം ഡോക്ടറോട് സൂചിപ്പിക്കുകയും നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളും മരുന്നുകളുടെ ഡോസുകൾ കുറയ്ക്കുന്നതിനുമായിട്ടുള്ള കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. കുഞ്ഞുകുട്ടികളുടെ അമ്മമാർ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കാനായിട്ട് മൊബൈലിൽ അലാറം വെക്കുകയോ മറ്റാരെങ്കിലും പറഞ്ഞു ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം നിങ്ങൾ കുഞ്ഞുങ്ങളുടെയും നിങ്ങളുടെയും എല്ലാം കാര്യങ്ങൾ മാനേജ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ മറന്നു പോകുന്നതിനും മരുന്നുകളുടെ ഡോസേജുകൾ വിട്ടുപോകുന്നതിനുമെല്ലാം ഇടയുണ്ടാവാറുണ്ട്. കുറച്ചുകൂടെ പ്രായമായിട്ടുള്ള മുതിർന്ന കുട്ടികളുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അമ്മമാർക്ക് മൈഗ്രേൻ വരുമ്പോൾ കുട്ടികൾ എങ്ങനെ പെരുമാറണമെന്നും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് അമ്മമാരുടെ അടുത്തേക്ക് വരാതെ ഇരിക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങളും അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. പലരും കുട്ടികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്. ഒരുപക്ഷെ മുതിർന്നവരെക്കാട്ടിലും കുട്ടികളായിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു കാം ആൻഡ് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾ മൈഗ്രെയിൻ ചികിത്സ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല അത് കുട്ടിക്ക് കൂടെ വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ മൈഗ്രെയിന് വേണ്ടി നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളും മറ്റും പാലൂട്ടുന്ന അമ്മമാര് കുട്ടികളെ ബാധിക്കുന്നില്ല എന്നുള്ളതും ഉറപ്പാക്കേണ്ടതാണ്.